ഹായ്, വെൽക്കം ടു സായ യൂട്യൂബ് ചാനൽ. ഞാൻ ഇന്നൊരു മിറാക്കിൾ ഡ്രിങ്കാണ് ഉണ്ടാക്കുന്നത്. ഞാൻ സ്വയം ഇട്ടൊരു പേരാണ്. അപ്പോൾ എന്താണ് ആ മിറാക്കിൾ ഡ്രിങ്ക് എന്ന് നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് കണ്ടോ, ഇത് സാദാ പനിക്കൂർക്കയല്ല, ഇത് ചുമപ്പനിക്കൂർക്ക ഇലയാണ്. ഇപ്പോൾ ചുമപ്പനിക്കൂർക്ക ഇല ഇല്ലെങ്കിൽ സാദാ പനിക്കൂർക്ക ഇല ഇട്ടാലും മതി. അപ്പോൾ ഓരോരുത്തർക്ക് സംശയം ഉണ്ടാവും, ചുമപ്പനിക്കൂർക്കയും ഈ സാദാ പനിക്കൂർക്കയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. സാദാ പനിക്കൂർക്കയുടെ ഇലക്ക് കുറച്ച് കട്ടി കൂടുതലായിരിക്കും, ഇതിന് കട്ടി കുറവാണ്. കണ്ട, കട്ടി വളരെ കുറവാണ്. പിന്നെ ഇതിൻ്റെ മണത്തിനും വ്യത്യാസമുണ്ട്. ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഴമ്പിൻ്റെ ഒരു ടൈപ്പ് സ്മെല്ലാണിത്. അപ്പോൾ ഇതിനെ ചുമപ്പനിക്കൂർക്കയില എന്നാണ് പറയണത്. ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, സാധാ പനിക്കൂർക്കയില ഇട്ടാലും മതി. ഇനിയിപ്പോൾ പനിക്കൂർക്ക ഇല്ലെങ്കിലും അതും കുഴപ്പമില്ല. അപ്പോൾ ഞാനപ്പോൾ ഇവിടെ ഉള്ളത് കൊണ്ട് ഒരു 5-6 കൊടുത്തിട്ടുണ്ട്. 6-7 ഒക്കെ ഉണ്ട്. 3-4 ഇട്ടാലും മതി കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പിന്നെ ഒരല്ലി വെളുത്തുള്ളി വേണം. പിന്നെ ഇത് കണ്ട, ഒരു കഷ്ണം ഇഞ്ചി, ഇത് ചതച്ചതാണ് വേണ്ടത്. പിന്നെ ഒരു 3 ഏലക്ക. ഈ ചെറിയ സ്പൂൺ കണ്ട, ഈ ചെറിയ സ്പൂണിന് 1/2 സ്പൂൺ നല്ല ജീരകം, 2 കരയാമ്പൂ, പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട. ഇഞ്ചി നമുക്ക് ഒന്ന് ചതച്ചെടുത്തിട്ട് വരട്ടെ. ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പനിക്കൂർക്കയുടെ ഇല ഞാൻ ഒന്ന് കീറിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് കുരുമുളക്, ഒന്നില്ലെങ്കിൽ മുഴുവൻ കുരുമുളക് ചതച്ചിടുക, അല്ലെങ്കിൽ പൊടിയിട്ടാൽ മതി. അത് അവരവരുടെ എരിവിന് ആവശ്യത്തിന് ശകലം ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഇവിടെ പൊടിയാണ് ചേർക്കുന്നത്. കണ്ടോ, ഈ ഒരു ചെറിയ സ്പൂണിന് ഒരു 1/2 സ്പൂൺ ഇല്ലയെന്ന് തോന്നുന്നു, ഇത്രയും ഞാൻ ചേർക്കുന്നു. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം എടുക്കാം. എത്ര 2 ഗ്ലാസ് വേണോ 3, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഞാനിപ്പോൾ എന്തായാലും ഒരു 3 ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. ഈ കപ്പിന് 3 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ഇൻഗ്രീഡിയൻസൊക്കെ ആ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഷുഗർ ഇപ്പോൾ ആഡ് ചെയ്യണമെന്നില്ല, നല്ലോണം തിളക്കട്ടെ. പിന്നെ ഷുഗർ ഇപ്പോൾ ഏതാ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പനങ്കൽക്കണ്ടമാണ് ഏറ്റവും നല്ലത്. ഇതെന്തിനാണ് ഉണ്ടാക്കണതെന്ന് അറിയോ? നമ്മൾ ഈ തൊണ്ടവേദന, ചുമ, കഫക്കെട്ട് അങ്ങനെയുള്ളപ്പോൾ ഈ വെള്ളം കുടിച്ചാൽ നല്ലൊരു ആശ്വാസമാണ് തൊണ്ടക്ക്. തൊണ്ടവേദന ഉള്ളവർക്ക് തൊണ്ടവേദന കുറയും, ചുമയുള്ളവർക്ക് ചുമ പോരും. പിന്നെ ഈ ഒരല്ലി വെളുത്തുള്ളി ഇട്ടിട്ടില്ലേ, അതിട്ടുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ അകത്ത് വെളുത്തുള്ളി ചതച്ചോ അരിഞ്ഞോ ഇടരുത്, ജസ്റ്റ് വെറുതെ ഇട്ടാൽ മതി. കാരണം അത് ചതച്ചിടുമ്പോൾ അതിൻ്റെ വേറൊരു കുത്തലുണ്ടല്ലോ, ആ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ മുഴുവനായിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. ഞാനങ്ങനെ ചതച്ചിട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ കുടിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ അതൊന്നും ഇടണ്ട. പിന്നെ പനങ്കൽക്കണ്ട്, മധുരത്തിന് പനങ്കൽക്കണ്ടമാണ് ഏറ്റവും ബെസ്റ്റ്. ഇനിയിപ്പോൾ പനങ്കൽക്കണ്ടം ഇല്ലയെന്നുണ്ടെങ്കിൽ സാധാ നോർമൽ കൽക്കണ്ടം ഇട്ടാലും മതി. ഇനി അതും ഇല്ലയെന്നുണ്ടെങ്കിൽ കരിപ്പട്ടിയില്ലേ, കരിപ്പട്ടി അതും നല്ലതാണ്. അവരവരുടെ ആവശ്യത്തിനുള്ള മധുരത്തിന് ആവശ്യത്തിനുള്ള കരിപ്പട്ടി അതിടുക. ഇനി ശർക്കര ഇടരുത് കേട്ടോ, ശർക്കര ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ചൊവ്വയിരിക്കും അതിന്. പിന്നെ ഇതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ പിന്നെന്താ ചെയ്യുക, പഞ്ചസാര ഇടുക. ഷുഗറുള്ള ആൾക്കാരാണെങ്കിൽ പഞ്ചസാര ഒന്നും ഇല്ലാതെ ഇത് ചൂടോടെ കുടിക്കുക. ഇപ്പോൾ ഞാൻ തിളക്കാൻ വെച്ചേക്കണേണ്. ഇത് വരുമല്ലോ, നല്ലോണം തിളച്ച് വരുമ്പോൾ ഇത് സിമ്മിലിടുക. സിമ്മിലിട്ട് ഒരു 5 മിനിറ്റ് സിമ്മിലിരുന്ന് തിളക്കട്ടെ. സിമ്മിലിരുന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് പിന്നെ ആവശ്യത്തിന് ഒരു ഗ്ലാസ് എടുത്ത് മധുരം ചേർക്കണം. ഇപ്പം മധുരം വേണമെങ്കിൽ ഇപ്പം മധുരം ചേർക്കുക, അല്ലെങ്കിൽ പിന്നീടാണ് ചേർക്കേണ്ടതെങ്കിൽ ആവശ്യത്തിനുള്ള മധുരം ഇട്ടിട്ട്
ചെറു ചൂടോടെ തന്നെ കുടിച്ചാൽ തൊണ്ടയ്ക്ക് നല്ലൊരു ആശ്വാസവും. അപ്പോൾ എല്ലാവർക്കും ഈ മിറാക്കിൾ ഡ്രിങ്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരുടെ അഭിപ്രായം അറിയിക്കുക. താങ്ക് യു.